ഹലോ ട്രേഡേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് സീരീസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മൾ കുറച്ച് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ക്രിപ്റ്റോ കറൻസിയുടെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ട്രേഡിംഗിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാൻഡിസ്റ്റിക്സ് എന്താണ്, ട്രെൻഡ്സ് എന്താണ്, സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്താണ്, അതുപോലെ തന്നെ മാർക്കറ്റ് സ്ട്രക്ചർ എന്താണ്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇൻഡിക്കേറ്റേഴ്സിനെ പറ്റിയാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രൈസ് മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന കുറച്ച് ടൂളുകളാണ് ഈ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, നമുക്ക് എല്ലാ ഇൻഡിക്കേറ്റേഴ്സും നമുക്ക് പറഞ്ഞു പോകാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് മാത്രമായിരിക്കും നമ്മൾ പറഞ്ഞു പോകുന്നുണ്ടായിരിക്കാം. ആൻഡ് ഞാനൊരു കാര്യം പ്രത്യേകം എടുത്ത് പറയുകയാണ്, ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ പഠിച്ചു പോകുന്ന കാര്യങ്ങളാണ് ഈ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ തുടക്കകാലത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഒരുപാട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഞാൻ എടുത്തു പറയുകയാണ്, നിങ്ങളത് എവിടെ വേണമെങ്കിലും എഴുതി വെച്ചോ, നിങ്ങൾ കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് സ്കില്ലൊക്കെ നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ ഇൻഡിക്കേറ്റേഴ്സിനൊന്നും ആവശ്യം വരില്ല. നിങ്ങൾക്ക് ജസ്റ്റ് പ്രൈസ് ആക്ഷൻ, പ്രൈസിൻ്റെ ഒരു മൂവ്മെൻറ്റ് നോക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവൽസ് വെച്ചുകൊണ്ട് പോലും നിങ്ങൾക്ക് ട്രേഡ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു ബേസിക് ആയിട്ട് ഒരു തുടക്കക്കാരനെന്നുള്ള രീതിയിൽ നമ്മൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട കുറച്ച് സംഭവങ്ങളാണ് ഈ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇൻഡിക്കേറ്റേഴ്സിനെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പഠിച്ചിരിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്താണ് ഈ ഇൻഡിക്കേറ്റേഴ്സ്, എന്താണ് അവിടെ സംഭവിക്കുന്നത്, ഏത് രീതിയിലുള്ള പ്രൈസ് മൂവ്മെൻറ്റുകളാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ ഈ രീതിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സാധ്യതയുള്ളത്, ഏത് രീതിയിലുള്ളൊരു പ്രൈസ് മൂവ്മെൻറ്റിനാണ് സാധ്യതയുള്ളത് എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പഠിച്ചിരിക്കുക, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവുമാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കാര്യമായിട്ടുള്ള ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചെറുപ്പത്തിൽ നടക്കാൻ പഠിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു വണ്ടിയൊക്കെ ഉണ്ടായിരിക്കും, നമ്മൾ നടക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയുള്ള വണ്ടിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ആ വണ്ടി നമ്മൾ നടത്താൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വണ്ടി ഉപയോഗിക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് RSI എന്ന് പറയുന്ന ഇൻഡിക്കേറ്ററിനെ പറ്റിയിട്ടാണ്. റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്ററിനെ പറ്റിയിട്ടാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന, എല്ലാവരും ഏറ്റവും ആദ്യം തന്നെ പഠിക്കുന്ന ഒരു ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്ററിനെ പറ്റിയിട്ട് എന്താണ് ആ ഒരു ഇൻഡിക്കേറ്റർ എന്നും, നോർമലായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കണം എന്നാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളും, എങ്ങനെ നിങ്ങൾ ഈ ഒരു ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാനായിട്ട് പാടില്ല എന്നുള്ള കാര്യങ്ങളുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് പോകുന്നത്. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, ഞാൻ തന്നെ എൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ ഞാനും അത് തന്നെയായിരുന്നു ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഈ ഇൻഡിക്കേറ്റർ ഇങ്ങനെയാണ്, ഈ ഇൻഡിക്കേറ്റർ ഈ ഒരു കാര്യങ്ങൾ കാണിച്ചു തരുമ്പോൾ നമ്മളവിടെ ഒരു കുറച്ച് ബൈ ചെയ്യണം, അതുപോലെ തന്നെ ഈ ഇൻഡിക്കേറ്റർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചു തരുമ്പോൾ നമ്മളത് സെല്ല് ചെയ്യണം, അങ്ങനെ ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ ഒരുപാട് പേര് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങൾ അത് ഈ ഒരു വീഡിയോ കണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ അധികം സമയം കളണ്ട, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് RSI, ആ ഒരു ഇൻഡിക്കേറ്ററിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ RSI എന്ന് ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡെഫിനേഷൻ കൂടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ദ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് ഈസ് എ ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ യൂസ്ഡ് ഇൻ ദ അനാലിസിസ് ഓഫ് ഫൈനാൻഷ്യൽ മാർക്കറ്റ്. അപ്പോൾ ഫൈനാൻഷ്യൽ മാർക്കറ്റുകളിലെല്ലാം തന്നെ നമുക്ക് മാർക്കറ്റ് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്ററാണ് ഈ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഒരു മൊമെൻറ്റം ഇൻഡിക്കേറ്റർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് വരിക. ഓക്കെ, മൊമെൻറ്റം ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഒരു കാറ്റഗറിയിലാണ് ഈ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് RSI എന്ന് പറയുന്ന ഈ ഒരു ഇൻഡിക്കേറ്റർ വരിക. അപ്പോൾ ഈ മൊമെൻറ്റം ഇൻഡിക്കേറ്റേഴ്സിൽ RSI കൂടാതെ വേറെയും ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, നമ്മളത് വരും ദിവസങ്ങളിൽ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ മൊമെൻറ്റം ഇൻഡിക്കേറ്റർ ആണെന്ന് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്താണ് മൊമെൻറ്റം, അല്ലെങ്കിൽ എന്താണ് നമ്മൾ മൊമെൻറ്റം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയാം. ഇപ്പോൾ വളരെ ശക്തമായിട്ടുള്ള ഒരു വലിയ ഗ്രീൻ ക്യാൻഡിൽ ഫോം ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് പറയും അതൊരു ബുള്ളിഷ് മൊമെൻറ്റമാണ് അവിടെ വരുന്നത്, അല്ലെങ്കിൽ അതൊരു ബുള്ളിഷ് മൊമെൻറ്റമുള്ള ക്യാൻഡിലാണെന്ന് പറയും. അതുപോലെ തന്നെ വളരെ ശക്തമായിട്ടുള്ള ഒരു റെഡ് ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ അവിടെ ബെയറിഷ് മൊമെൻറ്റമാണെന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ പ്രൈസിൻ്റെ ആ ഒരു വീക്ക്നെസ്സിനെയും പ്രൈസിൻ്റെ ആ ഒരു സ്ട്രെങ്ത്തിനെയും ഒക്കെയാണ് നമ്മൾ ഈ മൊമെൻറ്റം എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രൈസ് ഏത് രീതിയിൽ വളരെ വീക്കായിട്ടുള്ള രീതിയിലാണോ പ്രൈസ് മുന്നോട്ട് പോകുന്നത്, അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടാണോ പ്രൈസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൈസ് ഏത് രീതിയിൽ മൂവ് ചെയ്യാനാണ് സാധ്യത കൂടുതൽ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അറിയാനായിട്ട്, അല്ലെങ്കിൽ നമ്മളെ അതിന് സഹായിക്കുന്ന കുറച്ച് ടൂളുകളാണ് ഈ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ മൊമെൻറ്റം ഏത് രീതിയിലാണ്, ഒരു മാർക്കറ്റിൽ ഏത് രീതിയിലുള്ള മൊമെൻറ്റമാണ് കൂടുതലായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറയുന്ന RSI എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ അധികം കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററാണ് ട്രേഡിംഗ് പഠിക്കുന്ന എല്ലാവരും തന്നെ ഏറ്റവും ആദ്യം പഠിക്കുന്ന ഒരു ഇൻഡിക്കേറ്ററാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു ഇൻഡിക്കേറ്ററാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണ ആളുകൾ യൂസ് ചെയ്യുന്ന രീതിയും എങ്ങനെ ഈ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യവുമായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതായത് RSI ഇൻഡിക്കേറ്റർ എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയും. ആൻഡ് നോർമലായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ പറയും. ആൻഡ് എങ്ങനെ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയും. ഓക്കെ. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് RSI പറ്റിയിട്ട് പറഞ്ഞു തരുന്ന എല്ലാവരും തന്നെ നിങ്ങൾക്ക് ഈ രീതിയിൽ ഈ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യണം എന്നായിരിക്കും പറഞ്ഞിരിക്കുക. പക്ഷേ നമ്മളതല്ല, കാരണം അതല്ല അതിൻ്റേതായിട്ടുള്ള രീതി. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. നമുക്ക് ചാർട്ടിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ചാർട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പഠിച്ചിട്ടുള്ള നമ്മുടെ കാൻഡിൽ സ്റ്റിക്സ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിവിടെ RSI ഇൻഡിക്കേറ്റർ, ഇവിടെ നമുക്ക് എവിടെയാണ് നമ്മുടെ RSI ഇൻഡിക്കേറ്റർ കാണാനായിട്ട് സാധിക്കുക? ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇനി അതിൽ ക്ലിക്ക് ചെയ്യാനായിട്ട് മടിയുള്ള ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ദാ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ നമ്മുടെ കീബോർഡിൽ, ഈ ഒരു ഐക്കൺ അടിച്ചാൽ മതി. അതായത് ഒരു സ്ലാഷ് ഐക്കൺ ഉണ്ടാവുമല്ലോ, ആ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് മെട്രിക്സ് ആൻഡ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ ജസ്റ്റ് RSI എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇവിടെ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ കാണേണ്ടി പറ്റും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചാർട്ടിൽ ഇവിടെ താഴെ ഈ ഒരു RSI ഇൻഡിക്കേറ്റർ വന്ന് കിടക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ചാർട്ടിൽ നമ്മുടെ കാൻഡിലിസ്റ്റിക്സിൻ്റെ ആ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ചാർട്ട് മാത്രമായിട്ട് കാണാൻ പറ്റും. വീണ്ടും ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചാർട്ടും അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും കാണാൻ പറ്റും. ഇനി ഇൻഡിക്കേറ്ററിൻ്റെ അവിടെ വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇൻഡിക്കേറ്റർ മാത്രമായിട്ട് സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. ഓക്കെ. അപ്പോൾ നമുക്ക് വീണ്ടും ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടും ഒരുമിച്ച് കാണാൻ പറ്റും. ഓക്കെ. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് ഈ ഒരു ഇൻഡിക്കേറ്റർ മാത്രമായിട്ട് എടുക്കാം, കാരണം കുറച്ചുകൂടെ നമുക്ക് കാണാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ ഇൻഡിക്കേറ്റർ മാത്രമായിട്ട് സ്ക്രീനിൽ ഇടുന്നുണ്ട്. ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ഈ സൈഡിൽ, റൈറ്റ് സൈഡിൽ ഒരുപാട് വാല്യൂസ് കാണാനായിട്ടുണ്ട്. അതായത് ഒരു 0 മുതൽ അങ്ങോട്ട് മേലേക്ക് ഉണ്ട്, 0 താഴേക്കും ഉണ്ട്, -10 ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിൽ, അത് 0 മുതൽ ഒരു 100 വരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പ്രൈസുകൾ ഞാൻ പറയാം. അതായത് ഈ 30 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്, 70 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്, 50 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഈ 30 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓവർ സോൾഡ് എന്നാണ് അതിന് പറയുക. അതായത് RSI 30 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ RSI 30 RSI 30 താഴെയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഓവർ സോൾഡ് കണ്ടീഷൻ, മാർക്കറ്റ് ഒരു ഓവർ സോൾഡ് കണ്ടീഷനിലാണ് എന്നാണ് പറയാം. അതുപോലെ തന്നെ ഒരു RSI ഒരു 70 അല്ലെങ്കിൽ 70 മുകളിലോ ആണ് എന്നുണ്ടെങ്കിൽ അതൊരു ഓവർ ബോട്ട് കണ്ടീഷൻ ആണെന്നാണ് പറയാം. ഓക്കെ. അതുപോലെ തന്നെ ഒരു 50 നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, RSI മിഡ് ബാൻഡ് ആണത്. അപ്പോൾ ഒരു മിഡിൽ ലെവലിലായിരിക്കും നിൽക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ 30 RSI 30 എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബെയറിഷ് മൊമെൻറ്റം ആണ് എന്നാണ് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ 70 എത്തുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ബുള്ളിഷ് മൊമെൻറ്റം ആണ് അർത്ഥമാക്കുന്നത്. ഓക്കെ. അപ്പോൾ ആ രീതിയിലാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ് വരുന്നത്. പക്ഷേ സാധാരണയായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നത് വേറെ രീതിയിലാണ്. അത് ഏത് രീതിയിലാണ് എന്ന് പറയുന്നതിന് മുൻപേ തന്നെ എങ്ങനെയാണ് നമുക്ക് ഈ RSI വാല്യൂസ് കിട്ടുന്നത്, ഇതാ ഇപ്പോഴത്തെ RSI വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 38 ആണ്. ഇവിടെ നിങ്ങൾ ഒരു യെല്ലോ കളറിലൊരു ഒരു പ്രൈസ് കാണുന്നുണ്ടായിരിക്കും. അത് തൽക്കാലത്തേക്ക് എടുക്കേണ്ട, അത് അതിൻ്റെ മൂവിങ് ആവറേജ് ആണ്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം, ഞാൻ ജസ്റ്റ് അത് ഹൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഈ ഒരു വയലറ്റ് ലൈൻ നോക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഇപ്പോഴത്തെ RSI വാല്യൂ എന്ന് പറയുന്നത് 38.13. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു 38.13 എന്ന് പറയുന്ന വാല്യൂ എന്ത് അടിസ്ഥാനമാക്കിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്? നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോകാം, RSIയുടെ സെറ്റിങ്സിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഈ RSIയുടെ ഈ ഒരു ലൈനിൽ, ഈ വയലറ്റ് ലൈനിൽ ജസ്റ്റ് ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. അത് നമുക്ക് ഇവിടെ RSIയുടെ സെറ്റിങ്സ് കാണാൻ പറ്റും. ഇവിടെ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെയാണ്. നമുക്ക് ഇൻപുട്സിലേക്ക് പോകാം. അപ്പോൾ ഇൻപുട്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇതാ 14 എന്ന് പറയുന്ന RSI ലെങ്ത്ത് 14 എന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ RSI ലെങ്ത്ത് 14 എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ഈ RSI, അതായത് നമ്മൾ ഇപ്പോൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഈ RSI നമുക്ക് ഈ വാല്യൂസ് കാണിച്ചു തരുന്നത് തൊട്ട് മുൻപ് ഫോം ചെയ്തിട്ടുള്ള 14 കാൻഡിൽസിൻ്റെ പ്രൈസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഓക്കെ. തൊട്ട് മുൻപ് ഫോം ചെയ്തിട്ടുള്ള 14 കാൻഡിൽസിൻ്റെ പ്രൈസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് RSI നമുക്ക് ഈ ഒരു 39.17 എന്ന് പറയുന്ന ഈ ഒരു വാല്യൂ കാണിച്ചത്. അപ്പോൾ വളരെ ബുള്ളിഷ് ആയിട്ടുള്ള കാൻഡിൽസ് വരുമ്പോഴും അതുപോലെ തന്നെ ബെയറിഷ് ആയിട്ടുള്ള കാൻഡിൽസ് വരുമ്പോഴും എല്ലാം തന്നെ ഈ ഈ പ്രൈസിൽ, അല്ലെങ്കിൽ RSI വാല്യൂയിലൂടെ വ്യത്യാസം വരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഇക്വേഷനും കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ചാർട്ടിൽ പോയിട്ട് നമ്മൾ സ്വയം ഇത് കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അതിൻ്ന്റെ ഇൻഡിക്കേറ്റർ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ അത് കണ്ടെത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഇതാ ഈ രീതിയിലാണ് RSI നമുക്ക് വാല്യൂ കാണിച്ചത്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വാല്യൂ മാറ്റാം. ഈ ഒരു വാല്യൂ മാറ്റുമ്പോൾ നമുക്ക് ഇതാ ഈ ഒരു ലൈൻസ് മാറുന്ന കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇവിടെ 20 കൊടുക്കുന്നുണ്ട്. എന്നിവിടെ ഓക്കെ കൊടുത്തു കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ലൈൻസിലും ചെറിയ മാറ്റം വരുന്നത് കാണാൻ പറ്റും. ഓക്കെ. ഞാൻ കുറച്ചുകൂടെ വലിയ വാല്യൂ കൊടുക്കുന്നുണ്ട്.
ഞാനൊരു 100 കൊടുക്കുന്നുണ്ട്. ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ആ ലൈൻസിലും ആ നമുക്ക് നേരത്തെ കിട്ടിയിട്ടുള്ള ലൈൻസിലും അതുപോലെ തന്നെ ഇവിടുത്തെ വാല്യൂലൊക്കെ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ നോർമലായിട്ട് ഡിഫോൾട്ടായിട്ട് കിടക്കുന്ന ഒരു വാല്യൂ ആണ് 14 എന്ന് പറയുന്നത്. കൂടുതൽ ആളുകളും 14 തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. സോ RSI 14 നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈൻസ് പഴയ പോലെ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലാണ് RSI നമുക്ക് ഓരോ വാല്യൂസ് കാണിച്ചുതരാം. ഈ ഓവർ സോൾഡും ഓവർ ബോട്ടും കണ്ടീഷൻസൊക്കെ കാണിച്ചുതരാം ആ രീതിയിലാണ്. ഇനി സാധാരണ ആളുകൾ ചെയ്യുന്നത്, സാധാരണ ആളുകൾ RSI നോക്കിയിട്ട് ട്രേഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അതായത് സാധാരണ ആളുകൾ വിചാരിച്ചു വെച്ചിട്ടുള്ളത് RSI ഈ ഒരു ഓവർ സോൾഡ് കണ്ടീഷനിലേക്ക് എത്തിക്കായിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പിന്നീട് നല്ല രീതിയിൽ മുകളിലേക്ക് പോകുമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ RSI ഈ 70 മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പിന്നെ പ്രൈസ് ശക്തമായിട്ട് താഴേക്ക് പോകുമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം അതുപോലെ തന്നെയാണോ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമുക്ക് RSI അതുപോലെ തന്നെ ചാർട്ടും നമുക്ക് ഒരുമിച്ചെടുക്കാം. ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. RSI ഇവിടെ ഒരു ഓവർ ബോട്ട് കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്. യു 70 മുകളിലായിട്ട് RSI വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടുത്തെ പ്രൈസ് ഇവിടെ ഈ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. ആൻഡ് RSI ആ ഒരു ഏരിയയിലേക്ക് വന്നതിന് ശേഷം പ്രൈസ് ഇതാ ശക്തമായിട്ട് താഴേക്ക് വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഇവിടുന്ന് പ്രൈസ് പതുക്കെ നല്ല ശക്തമായിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ ആളുകൾ ചെയ്യുന്ന പോലെ നമ്മളിതാ RSI ഈ പറയുന്ന രീതിയിലുള്ള ഒരു ഓവർ ബോട്ട് കണ്ടീഷനിൽ എത്തിയപ്പോൾ നമ്മളത് സെല്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്ക് ട്രേഡിങ്ങിൽ നമുക്ക് ഷോർട്ട് സെല്ല് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് പ്രൈസ് താഴേക്ക് പോയാലും നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. നമ്മളതിനെ പറ്റിയിട്ട് പഠിച്ചിട്ടില്ല, അതിനെപ്പറ്റി പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലിയറായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ RSI നോക്കിക്കൊണ്ട് ആ രീതിയിൽ ഷോർട്ട് സെല്ല് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ രീതിയിൽ പ്രൈസ് താഴേക്ക് പോയപ്പോൾ പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടാവും. ഓക്കെ, നമ്മൾ പറഞ്ഞു ഇനി RSI ഓവർ സോൾഡിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ RSI ഇതാ ഒരു ഓവർ സോൾഡ് കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഓവർ സോൾഡ് കണ്ടീഷനിലേക്ക് RSI എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ലോങ് പൊസിഷൻ, അതായത് ഇവിടെ വെച്ചിട്ട് കുറച്ച് ഈ ഒരു ടോക്കൺ വാങ്ങിയിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിന്ന് പ്രൈസ് മുകളിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. ഈ രീതിയിലായിരിക്കും നോർമലായിട്ടുള്ള ആളുകൾ RSI വെച്ചുകൊണ്ട് ട്രേഡ് ചെയ്യുക. അതായത് ഓവർ സോൾഡ് കണ്ടീഷനിലേക്ക് എത്തുമ്പോൾ അവരിത് ബൈ ചെയ്യും, അവിടെ നിന്ന് പ്രൈസ് മുകളിലേക്ക് പോകും എന്നുള്ള എന്ന് വിചാരിച്ചുകൊണ്ട് അവർ ബൈ ചെയ്യും. അതുപോലെ തന്നെ ഓവർ ബോട്ട് കണ്ടീഷനിൽ എത്തുമ്പോൾ അവരത് ഷോർട്ട് സെൽ ചെയ്തുകൊണ്ട് ഒരു താഴേക്കുള്ളൊരു ഒരു ട്രേഡ് എടുക്കാനായിട്ട് ശ്രമിക്കും. ഇതാണ് നോർമലായിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്. പക്ഷേ ഇത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. നമ്മൾ എങ്ങനെ RSI യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള അതിനുള്ളൊരു മറുപടിയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒരിക്കലും RSI യൂസ് ചെയ്യാൻ പാടില്ല. അതായത് ഓവർ സോൾഡ് കണ്ടീഷൻ എത്തിക്കേണ്ടിട്ടുണ്ടെങ്കിൽ ബൈ ചെയ്യാനും ഓവർ ബോട്ട് കണ്ടീഷൻ എത്തിക്കേണ്ടിട്ടുണ്ടെങ്കിൽ സെല് ചെയ്യാനും ഒരിക്കലും പാടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു മൊമെൻറ്റം ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ ഓവർ ബോട്ട് കണ്ടീഷനിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബുള്ളിഷ് ആയിട്ടുള്ള മൊമെൻറ്റമാണ് കാണിച്ചത്. അതായത് അത്രയും ബുള്ളിഷ് ആയിട്ടുള്ള രീതിയിലാണ് മാർക്കറ്റ് പോകുന്നത് എന്നുള്ള കാര്യമാണ് കാണിച്ചത്. പക്ഷേ ചില സമയങ്ങളിൽ ഈ രീതിയിൽ ഒരു ഓവർ സോൾഡ് കണ്ടീഷനിൽ എത്തുമ്പോൾ മുകളിലേക്ക് പോകാനും ഓവർ ബോട്ട് കണ്ടീഷനിൽ എത്തുമ്പോൾ താഴേക്ക് പോകാനും ചാൻസ് ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ പ്രൈസ് ഒരു ഓവർ ബോട്ട് കണ്ടീഷനിലാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഓവർ ബോട്ട് കണ്ടീഷനിലാണെന്ന് കണ്ടപ്പോൾ ഇവിടെ ഒരു ഷോർട്ട് പൊസിഷൻ, ഇവിടെ പ്രൈസ് താഴേക്ക് പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് താഴേക്കുള്ള ഒരു പൊസിഷൻ എടുത്തിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ തന്നെ കാണാം. ഇവിടെ നിന്ന് പ്രൈസ് മുകളിലേക്കാണ് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് എപ്പോഴും ഈ ഓവർ ബോട്ട് കണ്ടീഷനിൽ എത്തുമ്പോൾ താഴേക്കും ഓവർ സോൾഡ് കണ്ടീഷനിൽ എത്തുമ്പോൾ മുകളിലേക്കും പോകുമെന്ന് ഒരിക്കലും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് RSI വെച്ചുകൊണ്ട് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേറെ സ്ട്രാറ്റജി ഉണ്ട്. RSI ഡൈവർജൻസ് പോലുള്ള സ്ട്രാറ്റജികളുണ്ട്. അത് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ നേരിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ട്രേഡ് ചെയ്യാനൊക്കെ തുടങ്ങി, അതായത് എങ്ങനെയാണ് നമുക്കൊരു ട്രേഡ് എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചതിന് ശേഷം നമുക്ക് സ്ട്രാറ്റജീസിൻ്റെ ഒരു സെക്ഷൻ തന്നെ ചെയ്യാം. ആ സെക്ഷനിൽ നമുക്ക് RSI ഡൈവർജൻസ് എന്ന് പറയുന്ന RSI ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് കൃത്യമായിട്ട് പ്രൈസ് മൂവ്മെൻറ്റുകൾ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പോഴത്തെ ആ ഒരു വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ RSI എന്താണെന്നും അതെങ്ങനെയാണ് സാധാരണ ആളുകൾ ഉപയോഗിക്കുന്നത് എന്നും അതെങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് RSI ഓവർ സോൾഡ് കണ്ടീഷനിൽ എത്തുമ്പോൾ ബൈ ചെയ്യാനും RSI ഓവർ ബോട്ട് കണ്ടീഷനിൽ എത്തുമ്പോൾ സെല്ല് ചെയ്യാനും ഒരിക്കലും പാടില്ല, അതല്ല അതിൻ്റെ ശരിയായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ RSI ഇൻഡിക്കേറ്ററിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അത് എന്താണെന്നും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളത് വരും വീഡിയോസിൽ പറയുന്നതായിരിക്കും. എങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ യൂട്യൂബ് അൽഗോരിതത്തിന് നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ലൈക്കുകളായിരിക്കും. ഹാപ്പി ട്രേഡിംഗ്. അടുത്ത വീഡിയോയിലാണ്.